ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തീറ്റ ഉണ്ടാക്കണത് വെറും 3 ഐറ്റം വെച്ചിട്ടാട്ടോ. അതായത് ബിസ്ക്കറ്റ്, മുട്ട, വെളിച്ചെണ്ണ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. പിന്നെ നമുക്ക് മീനും പിടിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിന് വേണ്ട ഐറ്റംസ് കണ്ടല്ലോ. മുട്ട, ബിസ്ക്കറ്റ്, വെളിച്ചെണ്ണ, പിന്നെ പാത്രം. അതായത് 2 പാത്രം വേണം. ബിസ്ക്കറ്റ് പൊടിച്ചിടാൻ, പിന്നെ മുട്ട പൊട്ടിച്ച് ഒഴിക്കാനൊക്കെ ആയിട്ട്. പിന്നെ നമുക്ക് ഇതിങ്ങനെ ഒരു കവറും വേണം, ഒരു റബ്ബർ പാൻറ്റ് വേണം കേട്ടോ. അതിന് ഞാൻ കാണിച്ചിടാം. അപ്പോൾ നമുക്കിനി ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസ്ക്കറ്റ് പൊടിക്കണം, പൊടിച്ചിലിടണം. അത് പൊടിച്ചിടാം. ഓക്കെ, അപ്പോൾ പാർലിജിയുടെ ബിസ്ക്കറ്റ് ഇടാം. നിങ്ങൾ ക്രീമില്ലാത്ത ഏത് ബിസ്ക്കറ്റ് മേടിച്ചാലും ഇത് ചെയ്യാൻ പറ്റും. ക്രീമില്ലാത്ത നോക്കി മേടിച്ചാൽ മതി. ഞാൻ നിന്നത് പൊടിച്ചിടുന്നുണ്ട്. കണ്ടാ, ഫുഡേക്ക് ഇടയിൽ കൈ കൊണ്ട് പൊടിക്കാൻ പറ്റാത്തവരെ കൈ വെച്ച് പൊടിക്കണമെന്നില്ല. നിങ്ങൾ വേറെ എന്തെങ്കിലും വെച്ച് പൊടിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് പൊടിച്ചിടുക. കൈ കൊണ്ട് സുഖമായിട്ട് പൊടിക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ കണ്ട 5 ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. തൈരില്ലാണ്ട് നല്ല നന്നായി പൊടിച്ചെടുക്കുക. കുറേ മെല്ലെ മെല്ലെ പൊടിച്ചെടുക്കുക. ഇങ്ങനെ സ്പൂൺ വെച്ച് ഇങ്ങനെ പൊടിച്ചെടുക്കാൻ പറ്റുമത്. കണ്ട, സ്പൂൺ വെച്ച് ഇങ്ങനെ എടുത്താൽ മതി. നല്ല പാത്രത്തിൽ എന്തെങ്കിലും ഇട്ടിട്ട് പൊടിഞ്ഞു കിട്ടും. ഏകദേശം ആയിട്ട് കേട്ടോ. പിന്നെ അടുത്ത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടയുണ്ടല്ലോ, മുട്ടേനെ പൊട്ടിക്കുക. മുട്ടേനെ പൊട്ടിച്ച് ഇങ്ങനെ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്കിതിൻ്റെ വെള്ള വേണ്ട കേട്ടോ, മഞ്ഞ മാത്രം മതി. ഈ മഞ്ഞ മാത്രം ഇതിൽ നിന്ന് എടുത്തിട്ട് കടാ, മഞ്ഞ മാത്രം എടുക്കുക. വെള്ളം എടുക്കാണ്ട് തീയിലിട്ട് കൊടുക്കുക. കടാ, ഈ വെള്ള വേണ്ട, മഞ്ഞ മാത്രം ഇട്ടിട്ട് മിക്സ് ചെയ്യല്. കടാ, എന്ന പരിപാടി. നന്നായി മിക്സ് ചെയ്ത് ഉടച്ചു കൊടുക്കുക. കണ്ട, നമുക്ക് നല്ല സെറ്റായൊരു നല്ലൊരു ഇതിൽ കിട്ടും. കണ്ട, തൈരില്ലാണ്ടേ നന്നായി ഉടച്ചു കൊടുക്കുക. ഇങ്ങനെ ഉടച്ചു കൊടുക്കുമ്പോൾ നല്ല ടൈറ്റായി കിട്ടും. ഇത് കണ്ട, നല്ല ടൈറ്റായി. ചെറുതായി തരികളുണ്ട്. അപ്പോൾ തരികളൊക്കെ നന്നായി ഉടച്ചെടുക്കുക. ഞാൻ ആ തരികളൊക്കെ നന്നായി ഉടച്ചെടുക്കട്ടെ. കണ്ട, അപ്പോൾ നല്ല ടൈറ്റായി. കണ്ട, നല്ല ടൈറ്റായി ഇപ്പോൾ സാധനം. കണ്ട, ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ വെളിച്ചെണ്ണ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഈ വെളിച്ചെണ്ണ തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ കുറച്ച് ഇതിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ഒരുപാടല്ല, അല്പം കുറച്ചാക്കി കൊടുക്കുക കേട്ടോ. ഇതിലിങ്ങനെ ഇങ്ങനെ ആക്കുക. എന്തിനാന്ന് വെച്ചാലേ ഇത് കൈമേന്നും ഒട്ടൽ വരില്ലേ. പിന്നെ ഈ പാത്രത്തിൽ നിന്ന് ഒട്ടൽ ഇതുമൊന്ന് വേർപ്പെട്ട് ഇതൊരു ഉണ്ടായി സെറ്റായി കിട്ടും. നല്ല കട്ടയിൽ കടാ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കടാ, ഇത് സെറ്റായി കിട്ടി. ഒരു അലുവയുടെ പരുവം പോലെ കിട്ടിയിട്ടില്ലേ. ഈ അലുവയ്ക്ക് ഉണ്ടാക്കുമ്പോഴത്തെ പോലെ അതേപോലെ കിട്ടും. കണ്ട, ഇങ്ങനെ കിട്ടിയത്. കണ്ട, ഈ പാത്രത്തിൽ വെറുതെ ഒട്ടിപ്പിടിക്കണമെന്നില്ല വെളിച്ചെണ്ണ ചെന്നപ്പോൾ. ഇനി ഞാനിവിടെ കൊടുന്നിട്ടുള്ള കവറിലേക്ക് ഇതിനാക്കണം കേട്ടോ. അത് ഞാൻ ആക്കി കട്ടിരാം.
ഈ കവറ് ഇങ്ങനെ എടുത്തിട്ട് കവറിൻ്റെ ഒരു മൂലഭാഗത്ത് കയറ്റി ഈ മൂലഭാഗത്ത് കയറ്റി വെച്ച് കൊടുക്കണം. ഇത് എടുത്തു ഈ കവറിൻ്റെ മൂലയിലേക്ക് വെച്ചിടുക. ഇതിൽ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. കണ്ട അപ്പം ഇനി ഇതിലിങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. നന്നായി ചുറ്റിയിട്ട് കൊടുക്കുക. ഇനി ഈ ബാക്കിലുള്ള ഇതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കവറിൻ്റെ ഇതിങ്ങനെ കിട്ടും. കഴിഞ്ഞ് ഇനി ഇതിൻ്റെ ഈ തുമ്പ് ഭാഗമല്ലേ ഇവിടെ ചെറുതായിട്ട് പൊട്ടിക്കുക. ഈ തുമ്പ് ഇവിടെ പൊട്ടിച്ചിട്ട് നമ്മളിവിടെ ഞെക്കി കൊടുക്കും വേണ്ട, ഇങ്ങനെ വരും. അത് നമ്മൾ ഹുക്ക് മുട്ട് കൊടുക്കുക ചെയ്യുക. ഇനി നമ്മളിത് ചൂണ്ടുമ്പോൾ മീൻ പിടിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ചീനി ചൂണ്ടി ഹുക്ക് മുട്ട് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇടണ പൊന്തിട്ടാ വളരെ ചെറിയ പൊന്തിട്ട് കൊടുക്കണത്. പിന്നെ ഹുക്കിൻ്റെ സൈസ് കണ്ട, ഇതാണ് ഹുക്കിൻ്റെ സൈസ്. നോക്കിയാ ഇത് 4ൻ്റെ താഴെടാ. അപ്പോൾ ഇത് 3ആണോന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ എടുത്ത ഈ കുളത്തെടുത്ത ബോക്സിന് മൈക്രോ 20 എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നത് കണ്ടോ. അത് കാരണം എനിക്കിത് 3 പറയണോ എങ്ങനെ പറയണ്ടെന്ന് എനിക്കറിയില്ല കറക്റ്റായിട്ട്. പിന്നെ വളരെ കനം കുറഞ്ഞ ഈര കണ്ടില്ലേ കണ്ട. പിന്നെ വെയിറ്റ് ഇട്ടിട്ടില്ല കേട്ടോ, അതായത് കട്ട ഇട്ടിട്ടില്ല, വെയിറ്റ് ഇല്ല. ഇതിൽ വളരെ ചെറുതാണ് നമ്മൾ പൊന്തിയിട്ടുള്ളത്. പിന്നെ ഈ തീറ്റയില്ലേ ഫ്രണ്ട്സ്, ഈ തീറ്റയുടെ ഇവിടുന്ന് ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇടുക. എടുത്തിട്ട് ഈ വിരലിൽ ഇട്ട് കൊടുക്കുക കേട്ടോ, ഇട്ട് കൊടുക്കുക. പിന്നെ ഈ വിരലിൽ കിടന്നോളും തീറ്റ. ഒത്തിരിയും പൂല നമുക്ക് നിലത്ത് വയ്ക്കേണ്ട ആവശ്യമില്ല, എപ്പോഴും ഇത് കയ്യിലുണ്ടാവും. മീൻ നമുക്ക് ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. മീൻ കിട്ടുമ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് കയ്യിൽ തന്നെ വെച്ചിട്ട് ഇത് ഞെക്കി ഇടാം. അപ്പോൾ നമുക്ക് ഇനി തീറ്റിടാം. അതിന് മുന്നേ ചൂണ്ടൽ നിർത്തിട്ടാ. ചൂണ്ട നിവർത്തിയുണ്ട് കണ്ട. ഇനി ഇതിങ്ങനെ ഞെക്കി കൊടുക്കുക. എന്നിട്ട് ഒരുപാട് തീറ്റ എടുക്കണ്ട. നമ്മുടെ ചെറിയ ഹുക്കല്ലേ, അപ്പോൾ ഹുക്കിൻ്റെ തുമ്പ് ഭാഗത്ത് മാത്രം കുറച്ച് വെച്ച് കൊടുക്കാറുണ്ടോ. അപ്പോൾ അതിനുള്ള എടുക്കുക, കുറച്ച് എടുക്കുക. എന്നിട്ട് കണ്ട പിന്നെ തുമ്പൽ വെച്ച് കൊടുക്കുക. പൊന്തി നിങ്ങൾക്ക് ക്യാമറയിൽ കാണണ്ടോന്നറിയില്ല കണ്ട. സിമ്പിളായിട്ട് പിടിച്ചെടുക്കാം, ഇങ്ങനെ പിടിച്ചെടുക്കാം. പൊന്തി നിങ്ങൾക്ക് കാണണ്ടോന്നറിയില്ല ക്യാമറയിൽ. ശരിക്കും അതുപോലെ തന്നെ ഇതുപോലത്തെ കിട്ടും കുറേ. സുഖം അങ്ങനെ ഞെക്കിടുകാനേ. നമ്മുടെ കൈൻ്റെ ഉള്ളം കയ്യിൽ തന്നെയല്ലേ നമ്മൾ റബ്ബർ ബാൻഡ് വെച്ചുള്ളത്. അത് കാരണം സുഖ. ഇത് അല്പം വെച്ചെടുക്കണ്ട കേട്ടോ, തുമ്പത്തായിട്ട് കുറച്ച്. നല്ല താഴത്തേക്ക് പോകണം കേടാ. നല്ല താഴത്തേക്ക് പോവുള്ളൂ, അതിനനുസരിച്ച് നമുക്ക് ഇനി കിട്ടുള്ളൂ. പിടിക്കുക. ഇപ്പം ഞാൻ മെല്ലെ ചൂണ്ടണുള്ളൂട്ടോ, അതായത് മെല്ലെ വലിച്ച് മെല്ലേക്ക് എടുക്കണമല്ലോ. ക്യാമറയിൽ കറക്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഇടപെടാന്ന് വലിച്ചെടുക്കാം നമുക്ക്. ചൂണ്ട അരമണിക്കൂറൊക്കെ ചൂണ്ട കഴിഞ്ഞാൽ അത്യാവശ്യം കിട്ടും കേട്ടോ. ഇത് വെച്ചിട്ട് 1 മണിക്കൂറൊക്കെ ആണെങ്കിൽ കുറേ കിട്ടും. പിന്നെ മെയിനായിട്ട് ഈ പരലുള്ള സ്ഥലത്ത് ചൂണ്ടണം കേട്ടോ. പരൽ മീനുള്ള ആൾ കേടാ ഇടുമ്പത്തിനും വലിച്ചോണ്ടായി കേടാ.
ഇത് മഞ്ഞളാപ്പി കേട്ടാ, ചെറുത്. പിന്നെ ഇവിടെ വള്ളത്തി, പോട്ട, പിന്നെ അങ്ങനെയൊക്കെ പറയും. വള്ളത്തി എന്ന് പറയും, മഞ്ഞളാപ്പി എന്ന് പറയും, പിന്നെ പോട്ട എന്നൊക്കെ പറയണേക്കാം. ഇതെല്ലാം ഞെക്കി കൊടുത്തിട്ട് തുമ്പത്തായിട്ട് വെച്ച് കൊടുക്കുക. ഇതിലിട്ട് കൊടുക്കുക. പെട്ടു, മീൻ പെട്ടു. പെടാതിന്നേരം വേണ്ട. ഈ കണ്ടെന്ന് ഞാൻ കുറേ പ്രാവശ്യം പറയുന്നുണ്ടല്ലേ. കഴിഞ്ഞ വീഡിയോയിലേ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് കോമഡി ആയിട്ട് ചിരിച്ച് സ്മൈലൊക്കെ ഇട്ടിട്ട് കണ്ടാന്ന്. ഇത് പലരും ചോദിച്ചൂടാ, ഇതിന് നല്ലത് ഗോതമ്പല്ല മൈദല എന്നൊക്കെ. പക്ഷെ എനിക്ക് അതിനേക്കാളൊക്കെ പെട്ടെന്ന് മീൻ കിട്ടുന്നതായിട്ട് തോന്നിയത് ഇതാട്ടാ. കാരണം അതൊരു ഉണ്ട പിടിച്ചിട്ടില്ല നമ്മൾ തുമ്പത്ത് വയ്ക്കുക. ഇത് നമ്മൾ അല്പം ഇങ്ങനെ വെച്ച് കൊടുക്കാനാണത്, ഉണ്ടെന്നാക്കണല്ലേ. അത് കാരണം പെട്ടെന്ന് ഇവരുടെ വായ വളരെ ചെറുതല്ലേ, പെട്ടെന്ന് ഒന്ന് എടുക്കേണ്ടത്. ഇത് മറ്റേത് എടുക്കാൻ കുറച്ച് താമസം ഉണ്ടെങ്കിൽ അങ്ങനെ തോന്നിയത്. ഗോതമ്പും മൈദയും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ചൂണ്ടിക്കൊണ്ടെന്നാണ് എനിക്കിത് പെട്ടെന്ന് കിട്ടണതായിട്ട് തോന്നിയത്. പിന്നെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലോട്ടിൻ്റെ കാര്യം. അതായത് പൊന്തി കനം കുറഞ്ഞ് കിട്ടുക. പിന്നെ വളരെ കനം കുറഞ്ഞ നൈസ് ഈരിടുക, വളരെ കനം കുറഞ്ഞ ഈരിടുക കേട്ടോ. പെട്ടു. വളരെ കനം കുറഞ്ഞ ഈരിടാന്ന് പറഞ്ഞാൽ വളരെ കനം കുറഞ്ഞത്. എത്രയും കനം കുറഞ്ഞ് നിങ്ങൾക്ക് ഈര കിട്ടും അത്രയും കനം കുറഞ്ഞ ഈര മേടിച്ചിടാം. അപ്പോൾ അത്യാവശ്യം കുറച്ച് മീൻ പിടിക്കുന്നത് കാണിച്ചില്ലേ. ഇനി വീഡിയോ വളരെ ലെങ്താവും. അപ്പോൾ അത് കാരണം മീൻ പിടിക്കുന്നത് കാണിക്കൽ നിർത്താണ്. ഞാൻ ഇനി കുറച്ച് മീൻ പിടിക്കട്ടെ, എന്നിട്ട് ലാസ്റ്റ് എന്തോരം കിട്ടിയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചൂണ്ടി കിട്ടിയ മീൻ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് അധികം നേരമൊന്നും ചൂണ്ടിയിട്ടില്ല. മെയിനായിട്ട് തീറ്റ പരിചയപ്പെടുത്താമെന്നുള്ളതിലാണ് ചൂണ്ടിയത്. അപ്പോൾ കുറേ നേരമൊന്നും ചൂണ്ടിയിട്ടില്ല, ഒരു 10-20 മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ കിട്ടിയ മീനാണത്. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.